Hi friends, Bytz in the പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അൺബോക്സിംഗ് അല്ല ടെസ്റ്റിംഗ് അല്ല ലൈവ് ഡെമോൺസ്ട്രേഷൻ ഒക്കെ പറയാം ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മയോനോയുടെ മൈക്കാണ്. യൂട്യൂബേഴ്സിനൊക്കെ ഭയങ്കര എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഗാഡ്ജറ്റ് ആണ് മൈക്ക്. ഇത് മയോനോയുടെ AU-103 മോഡൽ കോളർ മൈക്കാണ്. ഇത് ഞങ്ങൾ ആമസോണിലാണ് വാങ്ങിച്ചത്. 1200 ആണ് നമുക്കിതിന് കോസ്റ്റ് ആയത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. മയോനോയുടെ AU-103 ഒരു മൾട്ടിപർപ്പസ് വയേർഡ് മൈക്കാണ്. ഇത് നമുക്ക് സ്മാർട്ട് ഫോണിൻ്റെയും ക്യാമറ കോഡിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും DSLRൻ്റെ ഒക്കെ കൂടെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഓൾസോ ഇത് നമുക്ക് വീഡിയോ ഷൂട്ടിങ്ങിനും പ്രസൻറ്റേഷനും പോഡ്കാസ്റ്റിങ്ങിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈക്കാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു പൗച്ചാണ്. അത് ആക്ച്വലി മൈക്ക് നമുക്ക് ഈസി ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് നല്ല ഫീസിബിളായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പൗച്ചാണ്. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ ഗാഡ്ജറ്റ്സിലെയും പോലെ തന്നെ ഒരു യൂസർ മാനുവൽ ഇതിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1.5 വോൾട്ടിൻ്റെ 2 ബാറ്ററിയും കൂടെ തന്നിട്ടുണ്ട്. ഈ കാണുന്നത് ആക്ച്വലി പറഞ്ഞാൽ ഒരു മെറ്റൽ ക്ലിപ്പാണ്. നമുക്ക് ഈ മൈക്ക് നമുക്ക് ഇതിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഡ്രസ്സിലൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. ഇനി നമുക്ക് നമ്മുടെ മൈക്ക് കംപ്ലീറ്റ്ലി ആ സിസ്റ്റം ഒന്ന് പുറത്തെടുക്കാം. ഇതാണ് നമ്മുടെ മൈക്ക് സിസ്റ്റത്തിൻ്റെ കൺട്രോൾ മോഡ്യൂള്. പിന്നെ ഇതാണ് മൈക്രോഫോൺ ക്യാപ്സ്യൂൾ. അധികം വലിപ്പമൊന്നുമില്ലാത്തൊരു ചെറിയ സൈസിലുള്ള ക്യാപ്സ്യൂളാണ്. ഇത് നമ്മുടെ മൈക്കിൻ്റെ കണക്ഷൻ ജാക്കാണ്. ഇതിൽ ബൈ ഡിഫോൾട്ടായിട്ട് കൊടുത്തിരിക്കുന്ന ആംപ്ലിഫയറിലൊക്കെ കണക്ട് ചെയ്യുന്ന 6.35 mm ജാക്കാണ്. ഇത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ചെറിയ ജാക്കാണ് 3.5 mm നമ്മുടെ സ്മാർട്ട് ഫോണിലും ക്യാമറയിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ജാക്ക്. നമ്മുടെ ഈ മൈക്കിൽ ആക്ച്വലി 6 മീറ്റർ ലെങ്ത്തിൻ്റെ വയറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ആക്ച്വലി ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനൊക്കെ നല്ല ഫീസിബിൾ ആയിട്ടുള്ള ഒരു ലെങ്ത് തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ മൈക്രോഫോണിനെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ മെറ്റൽ ക്ലിപ്പ് ഒന്ന് കണക്ട് ചെയ്യാം. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഡ്രസ്സിലൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റൽ ക്ലിപ്പാണിത്. ഇനി നമുക്ക് നമ്മുടെ മൈക്രോഫോണിൽ ഫോം വിൻ സ്ക്രീനും കൂടെ വെക്കാം. അപ്പോൾ നമ്മുടെ മൈക്രോഫോൺ റെഡിയാണ്, ഓൾ സെറ്റ് ടു ഗോ. നമുക്കൊന്ന് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ മൈക്രോഫോണിൻ്റെ കൺട്രോൾ മോഡ്യൂളിൽ മെയിനായിട്ട് 3 ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തത് നമുക്ക് ഡിവൈസ് മോഡ് ചൂസ് ചെയ്യാനുള്ളതും, രണ്ടാമത്തത് -10 dB അറ്റുനേഷൻ സെറ്റ് ചെയ്യാനുള്ളതും, മൂന്നാമത്തത് ലോ കട്ട് ഫീച്ചർ എനേബിൾ ചെയ്യാനുള്ള ബട്ടണാണ്. -10 dB അറ്റുനേഷൻ നമ്മൾ സെറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗണ്ട് റെക്കോർഡിങ്ങിനിടയ്ക്ക് ഒരു സൗണ്ട് ബ്രേക്കേജും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇറ്റ് ഹാൻഡിൽ ദ ഗ്രേറ്റർ സൗണ്ട് പ്രഷർ. അതുപോലെ തന്നെ ലോ കട്ട് ഫീച്ചർ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എഫക്റ്റീവ്ലി ഫിൽറ്റർ ചെയ്യാൻ പറ്റും ബിലോ 100 ഹെർട്സിലുള്ള സൗണ്ട് പോലും. അതായത് നമ്മളെ ഫാൻ ട്യൂണിങ് സൗണ്ട്, കാർ ഡ്രൈവിങ്ങിൻ്റെ സൗണ്ട്, അല്ലെങ്കിൽ എയർ കണ്ടീഷനിങ്ങിൻ്റെ സൗണ്ട്, ഇങ്ങനത്തെ സൗണ്ടൊക്കെ ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലോ കട്ട് ഫീച്ചർ കൊടുത്തിരിക്കുന്നത്. ഈ കൺട്രോൾ മോഡ്യൂൾ ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അവർ ഡിഫോൾട്ടായിട്ട് 2 1.5 വോൾട്ടിൻ്റെ ബട്ടൺ ബാറ്ററി ഇതിൽ ഇട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ 2 ബാറ്ററി നമുക്ക് സ്പെയർ ആയിട്ട് തന്നിട്ടുമുണ്ട്. മയോനോ ചെയ്ത മറ്റൊരു നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പെയർ ആയിട്ട് ഇതിൻ്റെ കൂടെ ഒരു ഫോം വിൻ സ്ക്രീനും ഒരു മെറ്റൽ ക്ലിപ്പും കൂടെ തന്നിട്ടുണ്ട്. മയോനോയുടെ ഈ മൈക്കിൻ്റെ ഞങ്ങൾ ലൈവ് ഡെമോൺസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഉണ്ട്. അതായത് അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് മനസ്സിലാവും ഏതൊക്കെ സെറ്റിങ്സിൽ ഇത് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലൈവ് ഡെമോൺസ്ട്രേഷൻ വീഡിയോസ് കാണാം. ഓക്കെ, ഇപ്പം നമ്മൾ ലൈവ് ഡെമോൺസ്ട്രേഷനിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത് സ്മാർട്ട് ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് സ്മാർട്ട് ഫോൺ തന്നെ മൈക്കിൽ സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉള്ള സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം വോയിസ് എങ്ങനെയാണ് റെക്കോർഡായിട്ടുള്ളത്. ഇപ്പം നമ്മൾ മൈക്ക് ക്യാമറയിലാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൻഡ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും ക്യാമറ തന്നെയാണ്. അപ്പോൾ പ്ലെയിൻ ആയിട്ട് ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് റെക്കോർഡ് ആവുന്നതെന്നുള്ളതാണ് ഇപ്പോൾ നോക്കിയത്. ഇപ്പം നമ്മൾ ക്യാമറയിൽ തന്നെയാണ് മൈക്ക് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സെറ്റിങ്സിൽ ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ലോ കട്ട് ഫീച്ചർ എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സെയിം തന്നെ -10 dB അറ്റുനേഷനിൽ വെച്ചിട്ടുള്ള വോയിസ് ആണ്. ഇപ്പോൾ റെക്കോർഡ് ആവുന്നത് നമ്മൾ -10 dB അറ്റുനേഷനും ലോ കട്ട് ഫീച്ചറും ഒരുമിച്ച് വെച്ചിട്ടുള്ള വോയിസ് ആണ്. ലൈവ് ഡെമോൺസ്ട്രേഷൻ വീഡിയോ കണ്ടപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയുകയാണ്,
സ്മാർട്ട് ഫോണിൽ നമ്മുടെ മൈക്ക് കണക്ട് ചെയ്യുമ്പം ഓൾമോസ്റ്റ് നോ എഫക്റ്റ് ആണ്. അതായത് നമ്മൾ നോർമലി ഉള്ള ഒരു ഹെഡ്ഫോൺ കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതേ എഫക്റ്റ് മാത്രമേ ഉള്ളൂ ഈ മൈക്ക് കണക്ട് ചെയ്യുമ്പോഴും. പക്ഷേങ്കിൽ നമ്മൾ ക്യാമറയിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കുറച്ച് എഫക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ കുറച്ച് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതാണല്ലോ നമുക്ക് അത്യാവശ്യമായിട്ട് യൂട്യൂബേഴ്സിനൊക്കെ ആവശ്യം അതാണല്ലോ. പിന്നെ രണ്ടാമതൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവരെ ആഡിൽ അല്ലെങ്കിൽ ഇവരുടെ കാറ്റലോഗിൽ ഇവർ കൊടുത്തിട്ടുണ്ട് ഈ ഫാനിൻ്റെ നോയ്സ്, മറ്റുള്ള ചെറിയ ചെറിയ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ ഇവർ നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ വരത്തില്ല എന്നുള്ളത്. പക്ഷേ നമുക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ മാത്രമേ ഈ ബാക്ക്ഗ്രൗണ്ട് നോയ്സസിനെ അവർ റെഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഐഡിയലായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ വോയിസും അത് എടുക്കുന്നുണ്ട്. നമ്മുടെ ലൈവ് ഡെമോൺസ്ട്രേഷൻ ഒക്കെ തന്നെ നമ്മൾ ഔട്ട്ഡോറിൽ ചെയ്തതാണ്. ഇൻഡോറിൽ ആക്ച്വലി ഞങ്ങൾ സെപ്പറേറ്റ് ചെയ്യാത്തതാണ്. കാരണം ഈ വീഡിയോ തന്നെ ഇൻഡോറിനുള്ളൊരു ഡെമോൺസ്ട്രേഷനാണ്. ഞാൻ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് ഈ മൈക്ക് തന്നെ യൂസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ആസ് എ ഫൈനൽ ഞാൻ പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ക്യാമറയിൽ അറ്റാച്ച് ചെയ്യുന്ന 3000 4000 ഒക്കെ മൈക്ക് വാങ്ങിക്കുന്നത് കമ്പയർ ചെയ്യുമ്പം മയോണോയുടെ ഈ 1200 റേഞ്ചിൽ വരുന്ന മൈക്ക് ഇസ് എ ഗുഡ് പ്രോഡക്റ്റ്. പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്, ക്യാമറയിൽ കണക്ട് ചെയ്യുമ്പം മാത്രം. സ്മാർട്ട് ഫോണിൽ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ആക്ച്വലി നോ എഫക്റ്റ് ആണ്. അപ്പോൾ അത് നമുക്കൊരു ഓപ്ഷനേ അല്ല ഇതിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 2 ഫീച്ചറാണുള്ളത്. ഒരു ലോക്കൗട്ട് ഫീച്ചറും പിന്നെ -10 dB അറ്റുനേഷനും. ഇത് രണ്ടും വർക്ക് ചെയ്യുന്നത് നമ്മൾ ക്യാമറയിൽ കണക്ട് ചെയ്യുമ്പം മാത്രമാണ്. യൂട്യൂബിൽ എന്നെ പോലെ പിച്ച വെച്ച് തുടങ്ങിയ ആൾക്കാർക്ക് ഈ മൈക്ക് ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. സോ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് അവർ വീഡിയോ. കീപ് സപ്പോർട്ടിങ് us. This is Subi signing off from Bytz. Bye bye.